തലശ്ശേരി മൈസൂർ റെയിൽവേ പാത യാഥാർത്ഥ്യമായാൽ 144 കിലോമീറ്റർ കൊണ്ട് മൈസൂരിലെത്താനാവും. തലശ്ശേരിക്കാരുടെ ചിരകാല അഭിലാഷമാണ് മൈസൂർ പാത. തലശ്ശേരി മൈസൂർ തീവണ്ടി യാത്ര എന്ന മലബാറിന്റെ ചിരകാല സ്വപ്നം ഒരിക്കൽ കൂടി പുത്തൻ പ്രതീക്ഷകളുടെ പാളത്തിലേറുന്നു. ഇതിനായുള്ള സൂചനകൾ കേന്ദ്ര റെയിൽവേ സഹമന്ത്രിയിൽ നിന്നും നാടിന് ലഭിച്ചു. ഏറ്റവും ഒടുവിലായി ജനകീയ സർവേയിലൂടെ കണ്ടെത്തിയ വഴിയിലൂടെ എത്രയും പെട്ടെന്ന് പുനർസർവേ നടത്തുമെന്നാണ് മന്ത്രി കെ.എച്ച്. മുനിയപ്പ തലശ്ശേരിയിൽ ഉറപ്പു നൽകിയത്. ഇതനുസരിച്ച് വീണ്ടും സർവേ നടത്തിയാൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പഴശ്ശി, കാക്കിയങ്ങാട്, വാണിയപ്പാറ, നാടുകാണി, പഞ്ചഹള്ളി, ഒടിക്കേരി, പൊന്നമ്പേട്ട, ഹുൻസൂർ വഴി മൈസൂരിലെത്തുന്ന പാതയ്ക്ക് 140 കിലോമീറ്റർ മാത്രമേ ദൈർഘ്യമുണ്ടാവൂ. ഈ വഴിയാണ് ഇപ്പോൾ പരിഗണനയിലുള്ളത്. സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം മുതൽ തലശ്ശേരി മൈസൂർ റെയിൽപാതയ്ക്കായി ആവശ്യങ്ങളും നാടിന്റെ മുറവിളിയും ഉയർന്നു തുടങ്ങിയിരുന്നു. AKGയിലൂടെ ഈ ആവശ്യം പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ശ്രദ്ധയിലും തുടർന്ന് അന്നത്തെ റെയിൽവേ മന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ പരിഗണനയിലും എത്തിയിരുന്നു. പഠനങ്ങളിലൂടെ ഇതിനായുള്ള സാധ്യതകൾ കണ്ടെത്തിയെങ്കിലും പിന്നീട് വിസ്മൃതിയിലാണ്ടുപോയി. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ സർക്കാരിൽ റെയിൽവേ മന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവിന് മലബാറിലെ പാർലമെന്റ് അംഗങ്ങൾ നൽകിയ നിവേദനത്തെ തുടർന്ന് അനുകൂല നടപടികൾ വീണ്ടും ആരംഭിച്ചെങ്കിലും സർവേ റൂട്ട് മാപ്പിൽ കണ്ടെത്തിയ വലിയ ദൂരം ദുർഘടമാണെന്നും അനാദായകരമാവുമെന്നും ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥർ ഉടക്കുവച്ചു. ഇതിന് പിന്നാലെയാണ് നാട്ടുകാരുടെ ആക്ഷൻ കൌൺസിൽ വിദഗ്ധരെ ഉൾക്കൊള്ളിച്ച് പുതിയ സർവേ നടത്തിയത്. നേരത്തെ നടത്തിയ 2 സർവേകളിൽ നിന്നും വ്യത്യസ്തമായി വെറും 140 കിലോമീറ്ററിൽ തലശ്ശേരി മൈസൂർ തീവണ്ടിപ്പാത നിർമ്മിക്കാമെന്ന് ജനകീയ സർവേയിലൂടെ കണ്ടെത്തി. ഈ റൂട്ട് മാപ്പാണ് ഇപ്പോൾ റെയിൽവേയുടെ പരിഗണനയിലുള്ളത്. 2 സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന തലശ്ശേരി മൈസൂർ റെയിൽപാതയ്ക്കായി ഇതിനകം 4 സർവേകൾ നടന്നുകഴിഞ്ഞു. സാങ്കേതിക സാമ്പത്തിക തടസ്സങ്ങളിൽ തട്ടിയും മുട്ടിയും തലശ്ശേരി മൈസൂർ റെയിൽപാത പദ്ധതി അവഗണിക്കുമ്പോഴും വിരാജിപ്പെട്ട മാക്കൂട്ടും വള്ളിത്തോട് ഭാഗങ്ങളിൽ നിന്നുള്ള മലഞ്ചരക്കുകൾ കടത്താനായി ബ്രിട്ടീഷുകാർ നിർമ്മിച്ചുപയോഗിച്ച റെയിൽപാതയുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും കാണാനുണ്ട്. കണ്ണൂർ വിമാനത്താവളത്തിന് ചിറകുമുളയ്ക്കുമ്പോൾ തലശ്ശേരി മൈസൂർ റെയിൽപാത എന്ന ആവശ്യത്തിന് ഒരിക്കൽ കൂടി ശക്തിയേറുകയാണ്. വിമാനത്താവളം യാഥാർത്ഥ്യമായാൽ ഈ പാത വഴി കുടക്, മൈസൂർ ഭാഗങ്ങളിലുള്ളവർക്ക് വേഗത്തിൽ കണ്ണൂരിലെത്താൻ തലശ്ശേരി മൈസൂർ തീവണ്ടിപ്പാത ഏറെ ഉപകരിക്കും. മാത്രമല്ല, കണ്ണൂരിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് ഇപ്പോഴുള്ള 708 കിലോമീറ്റർ ദൂരത്തിൽ 360ഓളം കുറയുകയും ചെയ്യും. കണ്ണൂർ ചെന്നൈ യാത്രാ ദൂരവും ഗണ്യമായി കുറയും. കൂടാതെ കൊങ്കൺ പാതയിൽ യാത്രാ തടസ്സം ഉണ്ടാവുമ്പോൾ സമാന്തര പാതയായി മൈസൂർ തലശ്ശേരി തീവണ്ടിപ്പാത പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു.